നമസ്കാരം. ടോക്സൺ കർണാടിക് മ്യൂസിക്കിൻ്റെ 9-ാമത്തെ എപ്പിസോഡാണിത്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സംഗീതജ്ഞരെ, കർണാടക സംഗീതജ്ഞരെ സിനിമാ പാട്ട് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പണ്ടായാലും ഇപ്പോഴായാലും നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തു, എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇക്കാലത്തിൻ്റെ ആവശ്യങ്ങൾ എന്ത് എന്ന് നമുക്ക് നോക്കാം. പൊതുവെ ഇക്കാലത്തെ സ്റ്റുഡൻസ് പഠിക്കാൻ വരുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, 100-ൽ 90% ആൾക്കാർക്കും ഒരു ഇൻസ്ട്രുമെൻ്റ്, പ്രത്യേകിച്ച് വയലിൻ, ഫ്ലൂട്ട് എന്നൊക്കെ പറയുമ്പോൾ അവർ അട്രാക്റ്റഡ് ആയി പഠിക്കാൻ വരുന്നത് പലപ്പോഴും ഫ്യൂഷൻ പ്രോഗ്രാംസോ ഫിലിം സോങ് വായിക്കുന്നത് യൂട്യൂബായാലും ഷോർട്സ് ആയാലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടൊക്കെയാണ് കൂടുതൽ പേരും പഠിക്കാൻ വരുന്നത്. അല്ലാതെ ഒരു കർണാടക സംഗീത കച്ചേരി കേട്ട് ആ വേദിയിൽ കച്ചേരി ചെയ്യണം എന്ന് പറഞ്ഞ് വരുന്നവരുടെ എണ്ണം കുറവാണ്. അതൊരു സത്യമാണ് കാര്യം. അക്കോർഡിംഗ് ടു എ ടീച്ചർ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും, നമ്മൾ പഠിപ്പിച്ച് വരുമ്പോൾ ആ സ്റ്റുഡൻസിൻ്റെ മനസ്സിൽ എങ്ങനെ ഒരു സംഭവം വളരുന്നു അല്ലെങ്കിൽ മാറുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പണ്ട് ഇതിൽ തെറ്റെന്താണ്, അവർ അത് ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് അവർക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് കൂടി നമ്മൾക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് പണ്ട് മുതൽക്കേ എടുത്തു കഴിഞ്ഞാൽ സംഗീതജ്ഞർ സംഗീതം പഠിച്ചിട്ട് അവർ കച്ചേരി ചെയ്തത് പോലും നമുക്ക് റെക്കോർഡ്സോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ അവർ ഏറ്റവും നല്ല കർണാടക സംഗീതം പഠിച്ചവരാണ് എന്ന് നമ്മൾ അറിയുന്നത് തന്നെ അവർ സിനിമയിൽ പാടിയിട്ടാണ്. അതായത് പി യു ചിന്നപ്പ മഹാനായ ഒരു വിദ്വാനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എം കെ ത്യാഗരാജ ഭാഗവതർ, അദ്ദേഹത്തിൻ്റെ കച്ചേരി ഉണ്ടോ ചോദിച്ചാൽ കച്ചേരി നമുക്ക് ഇല്ല, പക്ഷേ റെക്കോർഡായിട്ടൊന്നും കിട്ടാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, പക്ഷേ മോസ്റ്റ്ലി നമുക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിലിം സോങ്സ്, അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന കർണാടക സംഗീതത്തിൻ്റെ സത്ത്, അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് എന്താണെന്നുള്ളത്, അതുപോലെ തന്നെ അവർ ആ കച്ചേരികളിലും സിനിമയിൽ പാടിയ പാട്ടുകളും ആ കർണാടക സംഗീതത്തിന് ഏറ്റവും ഡെപ്ത് കൂടിയ രീതിയിൽ കമ്പോസ് ചെയ്തിരിക്കുന്ന പാട്ടുകൾ പാടിയിട്ടുള്ളതായിട്ടാണ് നമ്മൾ അറിയപ്പെട്ടത്. എൻ്റെ അപ്പൂപ്പനൊക്കെ കേടുമ്പോൾ അന്നും പഴനിയപ്പ പാടും, ദൂരെയുള്ളവർക്ക് കാത് കേൾക്കുന്നുണ്ടോ ചോദിക്കും, അല്ലെങ്കിൽ ശ്രുതി കയറ്റി പാടും എന്നുള്ള ഒത്തിരി സംഭവങ്ങൾ അവരുടെ ഹിസ്റ്ററി നമുക്ക് കേൾക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് സത്യം പറഞ്ഞാൽ കച്ചേരിക്കുള്ള റെക്കോർഡ് പോലും ഇല്ലാത്ത സമയത്ത് പോലും അവർ സിനിമയിൽ പാടിയ റെക്കോർഡ് നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ അന്നു മുതൽക്കേ സിനിമ സംഗീതം അല്ലെങ്കിൽ ഫിലിം മീഡിയ എന്ന് പറയുന്നത് അത്ര സ്ട്രോങ് ആണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, നമ്പർ വൺ. നമ്പർ ടു, പിൽക്കാലത്ത് കച്ചേരികളിലും ഫേമസ് ആകുകയും അതുപോലെ തന്നെ സിനിമാ പാട്ടുകളും പാടിയ ഒരു ജനറേഷൻ പിൽക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ജനറേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യം നമ്മൾ പറയേണ്ടത് എം എസ് സുബ്ബലക്ഷ്മി അമ്മയെ തന്നെ. അപ്പോൾ അവർ പാടുന്നത്, അവർ കച്ചേരികൾ പാടിയെന്നുള്ളത്, കച്ചേരികൾ പാടിയെന്നുള്ള റെക്കോർഡുണ്ട്, അതിനുള്ള പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്, എങ്ങനെ പാടി നമുക്ക് വീഡിയോസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവർ സിനിമയിലും അഭിനയിച്ച് പാടിയെന്നുള്ളത് വളരെ മഹത്തായ കാര്യമാണ്, അതിന് നമുക്ക് റെക്കോർഡുണ്ട്. ഭാരതരത്ന, ആദ്യ ഭാരതരത്ന മ്യൂസീഷ്യന് കൊടുക്കുന്നത് എം എസ് സുബ്ബലക്ഷ്മി അമ്മയ്ക്കാണ്. അപ്പോൾ അതിൽ ഈ ആ ക്രൈറ്റീരിയയിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നാണ് അറിയപ്പെട്ടത്. കാര്യം ലാംഗ്വേജ് പഠിച്ചിട്ടുള്ളതും സിനിമ ഫീൽഡിലും ഉണ്ടായിരുന്നു, അതിൽ അഭിനയിച്ചു, പിന്നെ കച്ചേരി, ഇതെല്ലാം കൂടി കലർത്തിയാണ് ആദ്യമായിട്ട് എം എസ് അമ്മയ്ക്ക് കിട്ടുന്നത്. ലതാ മഹേഷ്വരന് സെക്കൻഡ് ടൈമാണ് ഭാരതരത്ന കിട്ടുന്നത് മ്യൂസീഷ്യനിൽ. അപ്പോൾ അവരാരും തന്നെ ഈ ഫിലിം സോങ്ങിനെ കുറച്ച് കണ്ടിട്ടോ ഫിലിമിനെ കുറച്ച് കണ്ടവരോ അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഫിലിം സോങ്ങിൻ്റെ സെക്കൻഡ് ഘട്ടം എന്ന് പറയുന്നത് അഭിനയിക്കുകയും ചെയ്തു, സിനിമയിലും പാടി, അതേപോലെ തന്നെ ലൈവായിട്ടുള്ള കച്ചേരികളും നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള രണ്ട് റെക്കോർഡ്സ് നമുക്ക് കാണാൻ പറ്റും. എം എസ് അമ്മ ഡബ്ബിംഗ് ആർക്കും പാടിയില്ല, ഡബ്ബിംഗ് മീൻസ് ഈ പ്ലേ ബാക്ക് ആയിട്ട് ആർക്കും പാടിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഉണ്ടോയെന്ന് അറിയില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പാട്ട് കേട്ടതായിട്ട് ഓർമ്മയില്ല. പക്ഷേ അതേ കാലഘട്ടത്തിൽ ജീവിച്ച ഡി കെ പട്ടമ്മാളും അല്ലെങ്കിൽ നമ്മുടെ എം എൽ വസന്തകുമാരി അമ്മ, ഇവരെല്ലാവരും
പ്ലേ ബാക്ക് പാടിയിട്ടുണ്ട്. അതായത് അഭിനയത്തിൽ അവരില്ല, പക്ഷെ മറ്റൊരു ആക്ടേഴ്സിന് വേണ്ടി ഇവർ പാടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര വലിയ ലിജൻഡ്സാണ് ഇത് ചെയ്തു എന്നറിയണം. ഇവരൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ കാലഘട്ടത്തിൻ്റെ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരറിയപ്പെട്ടതെല്ലാം വേദികളിൽ സ്റ്റേജിൽ കർണാടക സംഗീത മ്യൂസീഷ്യൻസ് ആയിട്ടാണ്, പക്ഷെ അവർ സിനിമയിലും പാടി എന്നുള്ളതാണ്. അതേ കാലഘട്ടത്തിൽ തന്നെ ജി എൻ ബാലസുബ്രഹ്മണ്യം അഭിനയിക്കുകയും ചെയ്തു, പാടിയിട്ടുമുണ്ട് സിനിമയിൽ. ഇനി അതിൻ്റെ അടുത്തൊരു ഘട്ടം വന്നാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപോകാം, ഒത്തിരി ഡീറ്റെയിൽസ് ഇല്ലെങ്കിലും പെട്ടെന്ന് നമുക്ക് പോവാം. ഈ സംഗീതജ്ഞരൊക്കെ എങ്ങനെ ഫിലിമുമായിട്ട് ഉണ്ടായിരുന്നു, അവരൊക്കെ എത്ര ഗ്രേറ്റ് മ്യൂസീഷ്യൻസ് ആയിരുന്നു കർണാടക സംഗീതത്തിൽ, അവരാരും ഇതിനെ അവോയ്ഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അത് കഴിഞ്ഞ് വന്ന ഒരു ജനറേഷനാണ്, കുറേ പേരുണ്ട്, അത് ചിലരെ നമുക്ക് എടുക്കാം. ഇപ്പോൾ അന്നു മുതലേ ആ കാലഘട്ടത്തിലുള്ള ഒരാൾ നമ്മൾ മറക്കാൻ പാടില്ല, അതാണ് നമ്മുടെ മഹാനായ പിതാമഹനായ ശമ്മങ്കുടി ശ്രീനിവാസ അയ്യർ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ട്രാക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കച്ചേരി എന്ന് വെച്ചാൽ കച്ചേരി മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആദ്യകാലം പാടിയ റെക്കോർഡ്സ് പോലും നമുക്കില്ല, കാര്യം ഒത്തിരി ഓൾഡാണ്. അത് കഴിഞ്ഞ് വന്ന റെക്കോർഡ്സ് എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ എല്ലാം പറഞ്ഞ എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ് മഹത്തായ ഒരു സത്യം. ഓക്കെ, നെക്സ്റ്റ് നോക്കുമ്പോൾ കെ വി നാരായണസ്വാമി ഉണ്ടായിരുന്നു, തൃശ്ശൂർ വി രാമചന്ദ്രൻ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ശേഷഗോപാലൻ സാർ ഉണ്ടായിരുന്നു, വാഗ്വേയകാരനായ ബാലമുരളികൃഷ്ണ സാർ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകളുണ്ടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒത്തിരി പേർക്ക് അറിയാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. കല്യാണരാമൻ സാർ ഉണ്ടായിരുന്നു, നെടുന്നൂരി കൃഷ്ണമൂർത്തി ഉണ്ടായിരുന്നു, പുതുക്കോട് കൃഷ്ണമൂർത്തി ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറേ പേര് ആ കാലഘട്ടത്തിൽ ഒത്തിരി പേര് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എല്ലാവരും എടുക്കുന്നതിന് പകരം കുറച്ച് പേരെ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാലഘട്ടത്തും അവർ സിനിമയിൽ അഭിനയിക്കുകയും പാടുകയും കമ്പോസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള മ്യൂസീഷ്യൻസ് നമുക്കറിയാൻ പറ്റും. അതായത് ശേഷഗോപാലൻ സാർ അഭിനയിക്കുകയും ഫുൾ ത്രൂ ദി മൂവി ലീഡ് റോളായിട്ട് അഭിനയിക്കുകയും പാടുകയും പ്ലേബാക്ക് പാടുകയും ചെയ്തിട്ടുണ്ട്. പ്ലേബാക്ക് മീൻസ് അദ്ദേഹം ഭരിച്ച പടത്തിൽ പാടിയിട്ടുണ്ട്, തോടി രാഗം എന്ന സിനിമയിൽ. ബാലമുരളികൃഷ്ണ സാർ പാടിയ പാട്ടിൻ്റെ ഫേമസിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. തിരുവിളയാടൽ എന്നതിൽ ഒരു പില്ലർ എന്ന് പറയുന്നത് ഒരു നാൾ പോതുമ എന്നൊരു പാട്ടാണ്. ഇങ്ങനെ എക്സ്പ്രഷനോടെ പാടാൻ പറ്റുമോ, ഒരു പ്ലേ ബാക്ക് നമുക്ക് പാടാൻ പറ്റുമോ എന്ന് അതിശയിച്ചു പോയിട്ടുണ്ട്. അതുപോലെ അതിൽ അഭിനയിച്ച ടി എസ് ബാലയുടെ അഭിനയവും, അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുമോ, മഹാനായ ഒരു പാട്ടുകാരൻ പാടുന്നു, പാട്ടറിയാത്ത ഒരാൾ അഭിനയിക്കുന്നു, അപ്പോൾ ആ ഒരു ആ സീനിൻ്റെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ലോകത്താർക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു. അപ്പോൾ അത്രയും പ്രൂവ് ചെയ്തിട്ടുണ്ട് ആ സിനിമയ്ക്ക് വേണ്ടി അവർ. ബാലമുരളികൃഷ്ണ സാറ് ഒത്തിരി പാടിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പാട്ടുകൾ പോലും ചിന്നക്കണ്ണൻ അയക്കിറ എന്ന് പറഞ്ഞ് ശിവകുമാറിന് പാടിയിട്ടുണ്ട് ഇളയരാജ മ്യൂസിക്കിൽ. അപ്പോൾ അദ്ദേഹവും ഇത്രയും വലിയൊരു മഹാനായ പാട്ടുകാരൻ വകവേകാരൻ പോലും സിനിമ എന്നൊരു ഫീൽഡിന് വേണ്ടി സംഭാവന നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹാവിദ്വാനായ കുന്നക്കുടി വൈദ്യനാഥൻ സാർ, അദ്ദേഹം 50 സിനിമകൾ വരെ കമ്പോസ് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റേറ്റ് അവാർഡും വാങ്ങിച്ച ഒരു വ്യക്തിയാണ് ശ്രീ കുന്നക്കുടി വൈദ്യനാഥൻ സാർ. അതുപോലെ നമ്മുടെ വി വി സുബ്രഹ്മണ്യം സാർ, അതുപോലെ നമ്മുടെ എം എസ് ഗോപാഷ് സാർ, ഇവരെല്ലാവരും ഒത്തിരി സിനിമയ്ക്ക് വേണ്ടി റീ റെക്കോർഡിംഗ് ആയിട്ടും ബീജിയമായിട്ടൊക്കെ വായിച്ചിട്ടുണ്ട്. അക്കാലത്ത് നമുക്ക് ആ പേരും മീഡിയ ഒന്നും അത്ര സ്ട്രോങ് അല്ലാത്തതും നമുക്ക് അറിയത്തില്ലെന്നേ ഉള്ളൂ. ഇവരെല്ലാവരും അതിനുവേണ്ടി സിനിമയ്ക്ക് വേണ്ടി അവരുടെ സംഭാവന അവരുടെ കഴിവ് കൊടുത്തവരാണ്.